हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് 5-ാമത്തെ അധ്യായം കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, 5-ാമത്തെ അധ്യായം. ഇന്നലെ നമ്മൾ 4-ാമത്തെ അധ്യായം നമ്മളെ കംപ്ലീറ്റ് ആയി. 4-ാമത്തെ അധ്യായത്തില് അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഭഗവാൻ എപ്പോൾ അവതരിക്കുന്നു, എന്തിനു അവതരിക്കുന്നു എന്നൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം ഭഗവാൻ എന്താ പറഞ്ഞത്? അർജുനനോട് ലാസ്റ്റ് പറഞ്ഞു, അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പോ എല്ലാ കർമ്മങ്ങളും ചെയ്യണം തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പക്ഷെ എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടതെന്ന് കൂടി നമുക്ക് ആ അധ്യായത്തില് പറയുന്നുണ്ട്. ഈ 5-ാമത്തെ അധ്യായം കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഇവിടെ പറയുന്നത് 6 ഭാഗങ്ങളായിട്ടാണ് ഈ അധ്യായത്തിനെ നമ്മൾ തിരിച്ചിരിക്കുന്നത്. 1-ാമത്തെ ഭാഗത്തില് 6 ശ്ലോകങ്ങള് 7 മുതൽ 12 വരെ 2-ാമത്തെ ഭാഗം. പിന്നെ 3-ാമത്തെ ഭാഗം ജ്ഞാനവേദി 3 കർത്താവിനറിയ, പിന്നെ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഒരു മുക്തിയെക്കുറിച്ചും അഷ്ടാംഗ യോഗ യോഗയിലൂടെയുള്ള മുക്തിയുടെ വേദിയിൽ സമാധാനം. നമുക്ക് നോക്കാം ഓരോ ഭാഗത്തില്. 1-ാമത്തെ ഭാഗം നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്താ ഇവിടെ പറഞ്ഞത്? അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരൂ. ഇപ്പൊ പറഞ്ഞത്, ആദ്യം എന്നോട് എന്ത് പറഞ്ഞു? കർമ്മം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം പറഞ്ഞു എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറഞ്ഞു. അപ്പൊ ഈ രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേയസ്കരമായത് എന്താണോ അത് എനിക്ക് പറഞ്ഞു തരാനാണ് ഇവിടെ ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഒന്ന് കർമ്മം ഉപേക്ഷിക്കാൻ പറഞ്ഞു, പിന്നെ ഭക്തി പുരസരം കർമ്മം ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഈ രണ്ടിലും വെച്ച് ഏതാണോ ശ്രേയസ്കരമായത് അത് പറഞ്ഞു തരാനാണ് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. സന്യാസമല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം സർവകർമ്മങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ടാവണമെന്ന് അർജുനൻ വിശ്വസിച്ചു. കർമ്മത്തെയും സന്യാസത്തെയും ഒരിക്കലും ഇണക്കി കൊണ്ടുപോകാനാവില്ലെന്ന് അദ്ദേഹത്തിന് തോന്നിയതാണ് കാരണം. അർജുനൻ എന്താ വിചാരിച്ചത്? ഇത് ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന്. അത് സന്യാസ്യം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം എന്ന് പറയുന്നത് എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചു കൊണ്ടാവണം എന്നാണ് അർജുനൻ വിചാരിച്ചത്. അപ്പൊ പരിത്യാഗം എന്ന് പറഞ്ഞാല്, സന്യാസം എന്ന് പറഞ്ഞത് എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ടായിരിക്കണം എന്നാണ് അർജുനൻ വിശ്വസിച്ചത്. കർമ്മത്തെയും സന്യാസത്തെയും ഒരിക്കലും ഇണക്കി കൊണ്ടുപോകാനാവില്ലെന്നാണ് ആര് ചിന്തിച്ചത്? അർജുനൻ ചിന്തിച്ചത്. പൂർണ്ണജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും നൈഷ്കർമ്മത്തിന് തുല്യമാണെന്നും അദ്ദേഹം ഗ്രഹിച്ചിരിക്കാനിടയില്ല. അതുകൊണ്ടാണ് കർമ്മത്തിൽ നിന്നൊഴിഞ്ഞു നിൽക്കുന്നതോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതോ ശ്രേയസ്കരം എന്ന് അർജുനൻ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് അർജുനൻ അവിടെ എന്ത് ചോദിക്കുന്നത്? പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ല, മാത്രമല്ല നൈഷ്കർമ്മത്തിന് തുല്യമാണെന്നുള്ളത് ആർക്കും മനസ്സിലായില്ല. അർജുനന് മനസ്സിലാക്കാൻ ഇടയില്ല അർജുനൻ. അതുകൊണ്ടാണ് അവിടെ അർജുനൻ ചോദിക്കുന്നത്, കർമ്മത്തിൽ നിന്ന് ഒഴിയുന്നതാണോ അതോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതാണോ, ഏതാണ് ശ്രേയസ്കരം എന്ന് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്?
ശ്രീ ഭഗവാൻ ഉവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്കരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ സേവന കർമ്മമാണ് ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു കർമ്മ പരിത്യാഗവും പിന്നെ അതുപോലെ തന്നെ ഭക്തിയുതമായിട്ടുള്ള സേവന കർമ്മം രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷേ ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. പക്ഷെ എന്താണ് നല്ലത്? ഭക്തിയുത സേവനം ചെയ്യുന്നത് തന്നെയാണ് കർമ്മം ത്യജിക്കുന്നതിനേക്കാളും നല്ലതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. ന്യായസ നിത്യ സന്യാസിയോ നാദേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം പത്താത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ പറയുന്നത് കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളെ നമുക്ക് എന്ത് പറയാം? നിത്യസന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കും. ആ വ്യക്തി എങ്ങനെയായിരിക്കും? ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിട്ട് എളുപ്പത്തിൽ തന്നെ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയാനും ആ വ്യക്തിക്ക് സാധിക്കും. എങ്ങനെയുള്ള വ്യക്തിക്കാണ്? കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല ആ വ്യക്തി, കർമ്മത്തിന്റെ ഫലങ്ങൾ വെറുക്കുന്നുമില്ല. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ദ്വന്ദ്ഭാവങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ തന്നെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം തന്നെ മോക്ഷം അടയാനും ആ വ്യക്തിക്ക് സാധിക്കും. തികഞ്ഞ കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ തന്റെ കർമ്മഫലങ്ങളിൽ ഉച്ചയോ വെറുപ്പോ ഇല്ലാത്തത് കൊണ്ട് എന്നും ത്യാഗിയായിരിക്കും. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി എങ്ങനെയാണ്? താൻ ചെയ്യുന്ന കർമ്മത്തിൽ ഒരിക്കലും അദ്ദേഹത്തിന് എന്തില്ല? ആഗ്രഹങ്ങളും ഇല്ല, വെറുപ്പും ഇല്ല. അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും എങ്ങനെയായിരിക്കും? ത്യാഗിയായിരിക്കും. ദിവ്യമായ പ്രേമയുധ സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. മാത്രമല്ല സ്വയം സമർപ്പിതനാണ് സന്യാസി. അതുകൊണ്ട് തന്നെ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപം എന്താണെന്ന് ആർക്കറിയാം? ഈ സന്യാസിക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് അദ്ദേഹം എന്തായിരിക്കും? തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. കൃഷ്ണൻ സമ്പൂർണനാണെന്നും കൃഷ്ണന്റെ ഒരംശമാണ് താനെന്നും ആർക്കറിയാൻ പറ്റും? ഈ സന്യാസിക്ക് അറിയാനായിട്ട് സാധിക്കും. സാഖ്യയോഗ പൃഥക് ബാല പ്രവദന്തീന പണ്ഡിതഃ ഏകമപ്യാസ്ഥിത സമ്യകുഭയോർവിന്ദതേ ഫലം. ഭക്തിയുടെ സേവനം, അതായത് കർമ്മയോഗം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള സാഖ്യയോഗ പഠനത്തിൽ നിന്നും വ്യത്യസ്തമാണെന്നും പറയുന്നത് അജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ ഇവിടെ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്, അതായത് കർമ്മയോഗം സാഖ്യയോഗത്തെക്കാൾ, അതായത് സാഖ്യയോഗം എന്ന് വെച്ചാൽ വിശകലനം ചെയ്തിട്ടുള്ള പഠനം, അതിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് ആരാണ്? അജ്ഞാനികളാണ് അത് പറയുന്നത്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ എന്താണ്? രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ കർമ്മയോഗത്തിലൂടെയും സാഖ്യയോഗത്തിലൂടെയും, അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ നമുക്ക് രണ്ടിന്റെയും ഫലം കിട്ടുമെന്നാണ് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നത്. പക്ഷെ അജ്ഞാനികൾ എന്താ പറയുന്നത്? ഇത് രണ്ടും വ്യത്യസ്തമാണെന്ന് പറയുന്നു. സാഖ്യയോഗം, അതായത് പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് പഠിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്തുന്നതാണ്. ഭൗതിക ലോകത്തിന്റെ ആത്മാവ് ആരാണ്? പരമാത്മാവായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവാണ് ഭൗതിക ലോകത്തിന്റെ ആത്മാവ്. അപ്പൊ സാഖ്യയോഗത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്തുക. അതായത് ഭഗവാനെ തന്നെയാണ് അവിടെ കണ്ടെത്തുന്നത്, അല്ലെ? ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭക്തിയുടെ സേവനത്തിലൂടെ, അതായത് കർമ്മയോഗത്തിലൂടെയും ആ പരമാത്മാവിന്റെ സേവനത്തെ തന്നെയാണ് നമ്മൾ അനിവാര്യമാക്കി തീർക്കുന്നത്. അപ്പൊ ഒന്നെന്ത് ചെയ്യാണ്? മരത്തിന്റെ വേര് അന്വേഷിക്കുന്നു, മറ്റേത് വേര് നനയ്ക്കുന്നു എന്ന് മാത്രമുള്ള വ്യത്യാസം. ഒന്ന് വേര് അന്വേഷിക്കും, മറ്റേത് നേരെ എന്ത് ചെയ്യും? വേരിൽ കൊണ്ടുപോയി വെള്ളം ഒഴിക്കും. അതാണ് ഈ സാഖ്യയോഗവും ഭക്തിയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്ന് നമുക്ക് പറയാം. യത്സാംഗേ പ്രാപ്യത്തെ സ്ഥാനം തദ്ദേകൈരഭിഗമ്യത്തെ ഏകം സാഖ്യം ച യോഗം ച യാ പശ്യതി സ പശ്യതി. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന ഒരു സ്ഥാനവും ഭക്തിയുടെ സേവനവും രണ്ടും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി എങ്ങനെയാണ്? വസ്തുതകൾ യഥാർത്ഥമായിട്ട് ദർശിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും.
വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം, അതായത് നമ്മൾ സാഖ്യയോഗത്തിലൂടെ, അതായത് നമ്മൾ വിശകലനം ചെയ്ത് അപഗ്രഥിച്ച് പഠിക്കുകയാണ്, അതാണ് സാഖ്യയോഗം. ആ സ്ഥാനം ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തികൾ എങ്ങനെയാണ്? യഥാർത്ഥമായിട്ട് വസ്തുതകളെ യഥാർത്ഥമായിട്ട് ദർശിക്കുന്നവരാണ്. അതായത് സാഖ്യയോഗവും ഭക്തിയോഗവും. സാഖ്യയോഗത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികതയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുക. അതാണ് എന്ത് ചെയ്യുന്നത് നമ്മള് സാഖ്യയോഗത്തിൽ ആദ്യം ചെയ്യാന്ന് പറഞ്ഞത് ഭൗതികതയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നു. ഭക്തിയോഗത്തിലാണെങ്കിലോ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. മറ്റേത് ഭൗതികതയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കും. ഇതിൽ നമ്മൾ എന്ത് ചെയ്യും? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. ഒരു പ്രക്രിയ നമുക്കറിയാം വിരക്തിയാണെങ്കിൽ, മറ്റേത് നമുക്ക് എന്താണ് അവിടെ? ആസക്തി. ഒന്ന് ഭൗതികതയോടുള്ള ബന്ധം വിച്ഛേദിക്കുക എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? വിരക്തി. മറ്റേത് എന്താണ്? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തന ബന്ധം സ്ഥാപിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ആസക്തി. അപ്പൊ രണ്ടും നമുക്ക് ബാഹ്യമായിട്ട് തോന്നേക്കാമെങ്കിലും, ബാഹ്യമായി തോന്നിയേക്കാമെങ്കിലും വാസ്തവത്തിൽ രണ്ടും എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. കാരണം ഭൗതികത്തോട് നമുക്ക് വിരക്തി വരുമ്പോ എന്തിനോട് ആസക്തി വരും? ഭഗവാനോട് ആസക്തി വരും. ഭഗവാനോട് ആസക്തി വരുമ്പോ നമുക്ക് എന്തിനോട് വിരക്തി വരും? ഭൗതികതയുടെ വിരക്തി വരും. അപ്പൊ ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനോടുള്ള ആസക്തിയും രണ്ടും ഒന്നും തന്നെയാണ്. ഇത് മനസ്സിലാക്കുന്ന വ്യക്തി കാര്യങ്ങള് യഥാർത്ഥമായിട്ട് കാണുന്നവനാണെന്ന് പറയാം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമ യോഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മ നചിരേണാതി ഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭക്തിയുടെ സേവനം ചെയ്യാതെ ആർക്കും എന്തുണ്ടാവില്ല? സന്തുഷ്ടി നേടാനായിട്ട് ആർക്കും സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായിട്ടുള്ള ഒരു വ്യക്തി എന്ത് സാധിക്കും? വ്യക്തിക്ക് അചിരേണ പരമപദം പ്രാപിക്കാനായിട്ട് ആ വ്യക്തി സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാതെ ആർക്കും എന്തുണ്ടാവില്ല? സന്തുഷ്ടി നേടാനായിട്ട് ആർക്കും സാധിക്കില്ല. ബ്രഹ്മം എന്തെന്നും അല്ലാത്തതെന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ എത്രയോ ശ്രേഷ്ഠമായ നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ. എന്നാൽ ഇങ്ങനെ ഊഹാപോഹം നടത്തുന്നവരും കൃഷ്ണാവബോധത്തിൽ വന്നുചേരും ഒട്ടേറെ ജന്മങ്ങൾക്ക് ശേഷം. അപ്പൊ ബ്രഹ്മം എന്ത്, അതല്ലാത്തത് എന്തെന്ന് ഊഹാപോഹം നടത്തുന്ന സന്യാസികളെക്കാൾ ശ്രേഷ്ഠരാണ് ആര്? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഈ ബ്രഹ്മം എന്തെന്നും അതല്ലാത്തതെന്നും അന്വേഷിക്കുന്നവരും എവിടേക്ക് തന്നെ എത്തും? ഇതിലേക്ക് തന്നെ എത്തും. കൃഷ്ണാവബോധത്തിലേക്ക് തന്നെ വന്നു ചേരും. പക്ഷെ എന്താണ്? കുറെ ജന്മങ്ങൾ എടുക്കുന്നു മാത്രമുള്ള വ്യത്യാസം. രണ്ടും എവിടേക്ക് തന്നെ എത്തും? ഭഗവാനിലേക്ക് തന്നെ എത്തും. സമയം എടുക്കുന്നു മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഇനി നിഷ്കാമകർമ്മം എങ്ങനെ ചെയ്യാം? യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നാപി ന ലിപ്യതേ. ഭക്തിപൂർവ്വം പ്രവർത്തിക്കുന്നവരും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നതിനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചുകൊണ്ടേ ഇരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല. അപ്പൊ ഭക്തിപൂർവ്വം പ്രവർത്തിക്കുന്നവരും വിശുദ്ധ ആത്മാത്മ എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രിയങ്കരനുമായിരിക്കും. അപ്പൊ ഭക്തിപൂർവ്വം പ്രവർത്തിക്കുന്നവരും വിശുദ്ധാത്മാക്കളും എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായിട്ടുള്ള വ്യക്തി, ഭക്തിപൂർവ്വം പ്രവർത്തിക്കുന്ന വ്യക്തി എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും. എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേ ഇരുന്നാലും ആ വ്യക്തി എന്ത് ചെയ്യുന്നുണ്ടാവില്ല? ഒരു കർമ്മവും അദ്ദേഹത്തെ ബാധിക്കുന്നുണ്ടാവില്ല. കാരണം ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഭക്തിയോടെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും ആരെ ബാധിക്കില്ല? ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ഇന്ദ്രിയ ദമനം സാധിച്ച മനുഷ്യൻ ആരോടും ഒരു അപരാധവും ചെയ്യില്ല. അപ്പൊ ഇന്ദ്രിയ സംയമനം വന്ന വ്യക്തി, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തിയെ മറ്റുള്ളവരോട് എന്ത് ചെയ്യില്ല? അപരാധം ചെയ്യില്ല. എന്നാൽ അർജുനൻ അപരാധം ചെയ്തില്ലേ? അർജുനൻ കൃഷ്ണാവബോധം ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചേക്കാം, യുദ്ധം ചെയ്തതുകൊണ്ട്. അപ്പൊ അർജുനൻ ഉപരിപ്ലവമായി മാത്രമേ അപരാധം ചെയ്തുള്ളൂ. അപ്പൊ അർജുനൻ കുരുക്ഷേത്ര യുദ്ധം ചെയ്യുമ്പോഴും അർജുനൻ യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുകയായിരുന്നില്ല. കാരണം എന്താണ്? ഭഗവാന്റെ കൽപ്പന നിറവേറ്റം മാത്രമാണ് ഇവിടെ ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്യുന്നത്. ഇപ്രകാരം പ്രവർത്തിക്കുന്ന ഒരാളെ കർമ്മത്തിന്റെ ഫലങ്ങൾ ബാധിക്കുന്നില്ല. കാരണം അർജുനൻ കൃഷ്ണാവബോധത്തോടു കൂടി ഭഗവാന്റെ കൽപ്പനകൾ നിറവേറ്റാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എന്തില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിദ് പശ്യൻ ശൃണ്ണൻ സ്പൃശൻ ജിഗ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രപലൻ വിസൃജൻ ഗൃഹ്ണൻ അന്നിമിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ.
ദിവ്യാവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്തു തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കറിയാം. അപ്പൊ ദിവ്യാവബോധമുള്ള വ്യക്തി, അതായത് ഭൗതിക ബോധം മാറി ആത്മീയ ബോധത്തിലേക്ക് വന്നൊരു വ്യക്തി, അതായത് ശാരീരിക ബോധത്തിൽ നിന്നും മാറിയൊരു വ്യക്തി എന്തൊക്കെ പ്രവർത്തികൾ ചെയ്താലും അയാൾക്കറിയാം എന്ത്, അയാൾ ഒന്നും ചെയ്യുന്നില്ല എന്ന്. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും കണ്ണടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്ന് അയാൾ സ്വയം മനസ്സിലാക്കുക. അതായത് അയാൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അയാളുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങള് അതിന്റെ വിഷയങ്ങളിലാണ് വ്യാപരിച്ചിരിക്കുന്നത്. മാത്രമല്ല അയാൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്ന് ആർക്കറിയാൻ സാധിക്കും? ഈ ശാരീരിക ബോധത്തിൽ നിന്ന് ദിവ്യാവബോധമുള്ള വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാളുടെ ജീവിതം വിശുദ്ധമാണ്. അതുകൊണ്ട് കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം എന്നീ ആസന്നവും അനാസന്നവുമായ 5 കാര്യങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്ന യാതൊരു പ്രവർത്തനം അദ്ദേഹത്തിന് ബാധകമല്ല. പ്രേമയുക്തമായ കൃഷ്ണസേവനത്തിൽ മുഴുകിയിരിക്കുകയാണെന്നതിന് ആണ് കാരണം. അപ്പൊ ഇവിടെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ ജീവിതം എങ്ങനെയായിരിക്കും? വിശുദ്ധമായിരിക്കും. അതുകൊണ്ട് കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം, ഇങ്ങനെ 5 കാര്യങ്ങൾ, അതൊന്നും ആരെ ബാധിക്കുന്നില്ല? ഈ വ്യക്തിയെ ബാധിക്കുന്നില്ല. അയാൾ എന്തിലും മുഴുകിയിരിക്കുകയായിരിക്കും? എപ്പോഴും കൃഷ്ണാവബോധത്തിൽ, അതായത് ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിയെ ഒന്നും ബാധിക്കുന്നില്ല. ചെയ്യുന്ന കർമ്മം ചെയ്യുന്ന വ്യക്തി, കർത്താവ്, അല്ലെങ്കിൽ കർമ്മം ചെയ്യുന്ന പ്രവൃത്തി, അതിന്റെ പ്രയത്നം എന്തോരുണ്ട്, അതിന്റെ റിസൾട്ട് എന്താണ്, ഇതൊന്നും, ആ ചെയ്യുന്ന അവസ്ഥ, ഇതൊന്നും ആരെ ബാധിക്കില്ല? ഈ ചെയ്യുന്ന വ്യക്തി ഇതൊന്നും ബാധിക്കുന്നില്ല. കാരണം ആ വ്യക്തി എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുകയാണ്. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്ത കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാവിവാംപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പൊ ആസക്തി ഇല്ലാതെ, നമുക്ക് ആ ചെയ്യുന്ന കർമ്മങ്ങളിലൊന്നും ആസക്തി ഇല്ലാതെ നമ്മൾ അതിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ, ആ ചെയ്യുന്ന കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി താമരയിലെ വെള്ളം എന്ന പോലെ അയാളെ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ബാധിക്കില്ല. അപ്പൊ ഒരു വ്യക്തിക്ക് എന്തില്ല? ആസക്തി ഇല്ല, ചെയ്യുന്ന കർമ്മങ്ങളിൽ ആസക്തി ഇല്ല. കൂടാതെ അതിന്റെ ഫലം ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കാണ്. അങ്ങനെ തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ, താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്ത പോലെ ആ ദുഷ്കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ ആസക്തി ഇല്ല, എല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ ഒരിക്കലും നമ്മളെ ബാധിക്കുന്നില്ല. ബ്രഹ്മാണി എന്ന പദത്തിന് ഇവിടെ കൃഷ്ണാവബോധത്തിൽ എന്നാണ് അർത്ഥം. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തികൾ. ഇപ്പൊ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് ഈ പ്രപഞ്ചം. അതിനെ നമുക്ക് എന്ത് പറയാം? പ്രധാന എന്ന് പറയാം. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഒരു സമഗ്രാവിഷ്കരണം, അതാണ് എന്ത്, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. നമുക്ക് അതിനൊരു പേര് കൂടി പറയാം, പ്രധാന. തന്റെ ശരീരം പോലും ഒരു പ്രത്യേക കാര്യനിർവഹണത്തിന് ഉതകാൻ വേണ്ടി ഭഗവാൻ സമ്മാനിച്ചതാകിയാൽ കൃഷ്ണാവബോധത്തിൽ ഉപയോഗപ്പെടുത്താം. എന്നാൽ അത് താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ തീണ്ടാത്തതായി തന്നെയായിരിക്കും. അപ്പൊ ഒരു ശരീരം നമുക്ക് എന്തിനാണ്? നമ്മുടെ പ്രത്യേക കാര്യനിർവഹണത്തിന് വേണ്ടി ഭഗവാൻ സമ്മാനിച്ചതാണ്. അത് നമുക്ക് എന്തിനു ഉപയോഗിക്കാം? കൃഷ്ണാവബോധത്തിൽ ഉപയോഗിക്കാം. പക്ഷെ അത് എങ്ങനെയാണ് പറയണത്? അത് താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ തീണ്ടാത്തത് തന്നെയായിട്ടിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും കൃഷ്ണാവബോധത്തോടെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണെങ്കിൽ നമ്മൾ ഒരിക്കലും എന്ത് ഉണ്ടാവില്ല, അത് നമ്മളെ ബാധിക്കുന്നില്ല. കായേന മനസാ ബുദ്ധ്യ കേവലൈരീന്ദ്രിയൈരഭി യോഗിന 11 ചിലത് യോഗിന കർമ്മ കുർവന്തി സംഘം ത്യക്താത്മശുദ്ധയെ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടു പോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ യോഗികൾ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ
പ്രീതിക്ക് വേണ്ടിയിട്ട്, അതായത് ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ യോഗികള് ആസക്തിയില്ലാതെ അനാസക്തരായിക്കൊണ്ട് ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും പിന്നെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും അവരെന്ത് ചെയ്യും? ആത്മശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ വാക്കുകൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണ സേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തൻ തന്നെ. അപ്പൊ പറയുന്നത് ശരീരം കൊണ്ട് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് അല്ലെങ്കിൽ വാക്കുകൊണ്ട് കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു കഴിഞ്ഞാൽ പ്രവർത്തിക്കുന്നവര് ഭൗതിക ലോകത്തിലെ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും അവരെങ്ങനെയാണ്? മുക്തന്മാർ തന്നെയാണ്. അത് പ്രാപഞ്ചിക കൃത്യങ്ങൾ എന്ന് വെച്ചാല് നമ്മള് എന്തൊക്കെയാണ് പറഞ്ഞ ഭൗതിക പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന ചെയ്യുന്ന നമ്മൾ എന്തൊക്കെ പ്രവർത്തികളാണ് അതൊക്കെ. ഇതൊക്കെ ഏർപ്പെട്ടിരുന്നാലും നമ്മൾ എപ്പോഴും എങ്ങനെ തന്നെയായിരിക്കും? മുക്തന്മാര് തന്നെയായിരിക്കും. കാരണം കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിലേക്ക് പ്രവർത്തിക്കുന്നവനാണ്. കാരണം മനസ്സും ശരീരവും ബുദ്ധിയും വാക്കും ഒക്കെ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നവരാണ്? ഭഗവാൻ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അവര് ഭൗതികമായിട്ടുള്ള പ്രവർത്തികൾ എന്തൊക്കെ ചെയ്തിരുന്നാലും അവരെപ്പോഴും എങ്ങനെയാണ്? മുക്തന്മാര് തന്നെയായിരിക്കും എന്ന് പറയാം. യുക്ത കർമാഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് എന്തായിരിക്കും? ആ വ്യക്തിക്ക് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. പക്ഷേ ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് അയാൾ എന്ത് ചെയ്യും? അതിൽപ്പെട്ട് വലയുകയും ചെയ്യും. കൃഷ്ണനൊഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. അപ്പൊ ഭഗവാന് മാത്രമേ എന്തുള്ളൂ? സ്ഥിരമായിട്ടുള്ള നിലനിൽപ്പുള്ളൂ. വേറെ ഒന്നിനും എന്തില്ല? ഇവിടെ നിലനിൽക്കാൻ സാധിക്കില്ല. എല്ലാതും എങ്ങനെയാണ്? എല്ലാത്തിനും നശിക്കാനുള്ളതാണ്. ഒന്നിനും നിലനിൽപ്പില്ല. ഭഗവാന് മാത്രമേ സ്ഥിരമായിട്ടുള്ള നിലനിൽപ്പുള്ളൂ എന്നതാണ് എന്ത്? ശാന്തിയുടെയും നിർഭയതയുടെയും തലം എന്ന് പറയുന്നത്. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യമെന്നും പറയണം. അപ്പൊ ഭഗവാൻ മാത്രമേ നിലനിൽപ്പുള്ളൂ. ഭഗവാൻ ഒഴികെ മറ്റൊന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. അടുത്തത് ജ്ഞാനത്തിന്റെ വേദി. 3 തരത്തിലുള്ള കർത്താവ്. ഏതൊക്കെയാണ്? ജീവാത്മാവ്, പ്രകൃതി, പരമാത്മാവ്. ഇത് പറയണം. അപ്പൊ ഇവിടെ ഫസ്റ്റത്തെ ജീവാത്മാവായിട്ടുള്ള കർത്താവിന് പറയുന്നു സർവകർമാണി മനസാ സംനയസ്യാസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നതുമില്ല. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും മനസ്സാ ത്യജിച്ചുകൊണ്ട് എന്താ ചെയ്യണത്? 9 വാതിലുകളുള്ള പുരത്തില് ഈ ശരീരത്തില് സുഖമായിട്ട് വാഴാണ്. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നതുമില്ല. അപ്പൊ ഈ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? എല്ലാ കർമ്മങ്ങളും ത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ. ഏതൊക്കെയാണ് 9 വാതിലുകള്? ശരീരത്തിന്റെ 9 വാതിലുകള്: 2 കണ്ണ്, 2 നാസ്വാദ്വാരങ്ങൾ, 2 ചെവികൾ, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. ഇതൊക്കെയാണ് 9 വാതിലുകൾ. നമ്മുടെ ശരീരത്തിലുള്ള 9 വാതിലുകള്: 2 കണ്ണ്, 2 നാസ്വാദ്വാരങ്ങള്, 2 ചെവികള്, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. ഇപ്പൊ ഈ ബദ്ധാവസ്ഥയിൽ ജീവൻ താനും ശരീരവും ഒന്നാണെന്ന് കരുതുന്നു. അപ്പൊ ബദ്ധാവസ്ഥയിൽ ഇരിക്കുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ജീവാത്മാവും ശരീരവും ഒന്ന് തന്നെയാണെന്ന് കരുതുന്നു. എന്നാൽ തന്നിലുള്ള ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞാൽ ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ ഭഗവാനോളം സ്വാതന്ത്ര്യം നേടാം. അപ്പൊ നമുക്ക് എപ്പോഴാണോ ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കാൻ സാധിക്കുന്നത്, അപ്പോ നമുക്ക് എന്ത് സാധിക്കും? ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ ഭഗവാനോളം സ്വാതന്ത്ര്യം നേടാം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ജീവാത്മാവ് വേറെയാണെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ശരീരം നശിക്കാനുള്ളതാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ ബദ്ധാവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? നമ്മൾ ആരാണ്? നമ്മൾ ശരീരവും നമ്മളും ഒന്ന് തന്നെയാണെന്ന് നമ്മൾ കരുതി പോകുന്നു. രണ്ടാമത്തത് ഭൗതിക പ്രകൃതി.
ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ എന്ത് ചെയ്യുന്നില്ല? കർമ്മം ചെയ്യുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഇതിനെല്ലാത്തിനും കാരണം എന്താണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം. ഈ പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തിൽ തന്നെയിട്ടു പന്താടുന്ന തിരമാലകളെ പോലെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായി പാടുപെടുകയാണ് ജീവൻ. അപ്പൊ ജീവാത്മാവിന്റെ അവസ്ഥ എന്താ പറയണത്? ഈ പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തില് തന്നെയിട്ട് പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായിട്ട് പാട്ടുപെടുകയാണ് എന്ത്? ജീവാത്മാവ്. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക, അത് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. അപ്പൊ ഇതിന് പരിഹാരം നേടാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുള്ളൂ? കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ഇതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ എന്ത് വേണം? കൃഷ്ണാവബോധം പരിശീലിച്ചാൽ മാത്രമേ നമുക്ക് ഈ സമുദ്രത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കുള്ളൂ. മൂന്നാമത്തത് പരമാത്മാവ്. നാദത്തെ കസ്യചിത് പാപം നാചൈവ സുഹൃതം വിപുഃ അജ്ഞേനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ചന്ദവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. അപ്പോൾ പറയുന്നത് ആരുടെയും പുണ്യപാപങ്ങൾ ആര് സ്വീകരിക്കുന്നില്ല? ഭഗവാൻ സ്വീകരിക്കുന്നില്ല. പക്ഷെ എന്താണ്? യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കൊണ്ട് ജീവാത്മാക്കൾ എന്ത് ചെയ്യാണ്? വ്യാമോഹിതരായി മാറാണ് ചെയ്യുന്നത്. ശരിക്കും നമ്മുടെ യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തെ എന്ത് സംഭവിക്കുകയാണ്? ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ അതിനെ മൂടും. ജ്ഞാനത്തെ ആവരണം ചെയ്ത് അജ്ഞാനം അതിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്നത് കൊണ്ട് ജീവജാലങ്ങള് വ്യാമോഹിതരാകാണ് ചെയ്യുന്നത്, തെറ്റായ രീതിയിൽ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും എന്തില്ല? ഭഗവാൻ ആരുടെയും പുണ്യപാപങ്ങളെ ഭഗവാൻ സ്വീകരിക്കുന്നില്ല. സമീപത്തിരുന്നു കൊണ്ട് ഒരു പുഷ്പത്തിന്റെ മണം അറിയാൻ കഴിയുന്നത് പോലെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയായ പരമാത്മാവിനെ അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാൻ സാധിക്കും. പക്ഷെ ഭഗവാൻ എല്ലാം അറിയാൻ സാധിക്കും. എങ്ങനെയാണ്? നമ്മളെ സമീപത്തിരിക്കുന്ന ഒരു പൂവിന്റെ മണം അറിയാൻ കഴിയുന്നത് പോലെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയാണ് ആര്? പരമാത്മാവ്. എപ്പോഴും ഉണ്ടാവും. ആ പരമാത്മാവിന്, ആ ജീവാത്മാവിന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാനായിട്ട് ആർക്ക് സാധിക്കും? പരമാത്മാവിന് സാധിക്കും. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാമാദിത്യവജ്ഞാനം പ്രകാശാതി തത്പരം പ്രകാശായതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാവുമ്പോൾ പകൽ സമയത്ത് സൂര്യനെല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുക. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോ എന്ത് സംഭവിക്കും? പകൽ സമയത്ത് സൂര്യനെല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ എപ്പോഴാണ് നമ്മുടെ അജ്ഞാനം മാറി ജ്ഞാനം കൊണ്ട് അജ്ഞാനത്തെ നശിപ്പിച്ചുകൊണ്ട് ജ്ഞാനം പ്രകാശിക്കുന്നത്? അപ്പോ സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എന്ത് ചെയ്യും? എല്ലാം വെളിപ്പെടുത്തി കൊടുക്കും. അയാൾക്ക് അപ്പൊ എല്ലാതും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് കൃഷ്ണാവബോധം എന്തെന്ന് പഠിച്ചറിയണം. സൂര്യൻ ഇരുട്ടിനെന്ന പോലെ അജ്ഞാനത്തെ നിശ്ചയമായും ദൂരീകരിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? കൃഷ്ണാവബോധത്തിന് സാധിക്കും. അപ്പൊ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ സാമ്യാണ് ഇവിടെ പറയുന്നത്. ജീവാത്മാവും പരമാത്മാവും രണ്ടും എങ്ങനെയാണ്? ശാശ്വതമായിട്ടുള്ളതാണ്. ജീവാത്മാവ് ആനന്ദകരമായിട്ടുള്ള, എന്നാൽ അവൻ മായയുടെ സ്വാധീനത്തിലായിരിക്കുമ്പോൾ കഷ്ടപ്പെടുന്നു. അപ്പൊ ജീവാത്മാവും എങ്ങനെയാണ്? ആനന്ദം ആഗ്രഹിക്കുന്നതാണ്. പരമാത്മാവും ആനന്ദം ആഗ്രഹിക്കുന്നതാണ്. ജീവാത്മാവ് മായയുടെ സ്വാധീനത്തിലായിരിക്കുമ്പോൾ എന്താണ്? അത് കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. പക്ഷെ പരമാത്മാവ് എന്താണ്? ഈ 3 ഗുണങ്ങൾക്കും മുകളിലാണ്. എല്ലാ ഗുണങ്ങൾക്കും അതീതനാണ് ആര്? പരമാത്മാവ്. ജീവാത്മാവാണെങ്കിലോ ഈ 3 ഗുണങ്ങളുടെ അധീനതയിലാണ്. അതുകൊണ്ടാണ് അത് മായയുടെ സ്വാധീനത്തിൽ വരുന്നത്. ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. ജീവാത്മാവ് എന്ന് വെച്ചാല് അണുവാത്മാവാണ്. നമുക്കറിയാം, ഒരു മുടിയുടെ തുമ്പിന്റെ 4/10,000 ഒരു അംശമാണ് ജീവാത്മാവ്.
പരമാത്മാവ് എന്ന് വെച്ചാൽ വിഭു ആത്മാവാണ്, സർവജ്ഞനാണ്. ആഗ്രഹിക്കുന്ന ചെറിയ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറ്റി തരാൻ ആരുടെ സഹായം വേണം? പരമാത്മാവിന്റെ സഹായം വേണം. ജീവാത്മാവിന് ആഗ്രഹിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരണമെങ്കിൽ ആര് വേണം? പരമാത്മാവ് വേണം. പരമാത്മാവിനാണെങ്കിലോ പൂർണ്ണ സ്വതന്ത്രം ആർക്കുണ്ട്? പരമാത്മാവിനുണ്ട്. പരമാത്മാവ് ഇനി പറയുന്നവയെ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുകയും അനുമതി നൽകുകയും ചെയ്യുന്നു. ഈ ആഗ്രഹം സഫലമാക്കാൻ ഈ ജീവാത്മാവ് അർഹനാണെന്ന്. അപ്പൊ അവിടെ ആരാണ് കർത്താവ്? ആ ജീവാത്മാവ് ആഗ്രഹിക്കുന്നു. ഇവിടെ എന്താ സംഭവിക്കുന്നത്? പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ച ശേഷം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാൽ, അതായത് സത്വ രജോ തമോ ഗുണങ്ങളാൽ ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കും. അപ്പൊ ജീവാത്മാവ് ആഗ്രഹിക്കുമ്പോ ആ ആഗ്രഹങ്ങള് ഒക്കെ അനുമതി നൽകുന്നത് ആരാണ്? പരമാത്മാവാണ് അത് സ്ഥിരീകരിച്ച് അതിന് അനുമതി നൽകുന്നത്. ഈ ആഗ്രഹം സഫലമാക്കാൻ ഈ ജീവാത്മാവ് അർഹനാണോ എന്നുള്ളത് ആര് നോക്കും? പരമാത്മാവ് നോക്കും. അതിനുശേഷം എന്ത് ചെയ്യും? ആ ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആരാണ് കൊടുക്കുന്നത്? ഭഗവാനാണത് ചെയ്യുന്നത്. അപ്പൊ ഏത് ഗുണത്തിനനുസരിച്ച് ആഗ്രഹം നിറവേറ്റണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് ഭഗവാനാണ്. തത്പുത്രയാ തഥാത്മാന തന്നിഷ്ട തത്പരായണഃ ഗച്ഛന്ത്യ പുനരാവൃത്തി ജ്ഞാന നിർധൂത കൽമഷ. എന്തൊക്കെയാണ്? തത്ബുദ്ധയ, ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഇതെല്ലാം പരമ്പൊരുളിൽ, അതായത് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ എന്തൊക്കെയാണ്? ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഇതെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. തത്ബുദ്ധയ തദാത്മാന തന്നിഷ്ട തത്പരയാണ്. 4 കാര്യങ്ങൾ: ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഇത് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാൽ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. അപ്പൊ പരതത്വം എന്നാൽ സർവോത്കൃഷ്ടമായ സത്യം. അതിനെ തത്വദർശികൾ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്നീ പേരുകളിൽ പറയുന്നു. അപ്പൊ പരമസത്യം അല്ലെങ്കിൽ പരമതത്വം എന്ന് പറഞ്ഞ എന്താണ്? സർവോത്കൃഷ്ടമായ സത്യം. അതിന് തത്വദർശികൾ എന്ത് പറയും? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. ഇങ്ങനെ 3 പേരിലാണ് അത് നമ്മൾ മനസ്സിലാക്കുന്നത്. വിദ്യാവിനയ സമ്പന്നേ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേച്ച പണ്ഡിത സമദർശിനഃ. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ പണ്ഡിതന്മാർ എങ്ങനെയാ വീക്ഷിക്കുന്നത്? എല്ലാവരെയും, ബ്രാഹ്മണനായാലും പശുവിയായാലും ആനയായാലും നായയായാലും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെ ആയാലും സമദൃഷ്ടിയോടെ കാണാൻ ആർക്ക് സാധിക്കും? യഥാർത്ഥ ജ്ഞാനം നേടിയ പണ്ഡിതന്മാർക്ക് സാധിക്കും. പണ്ഡിതനായ ഒരു അതീന്ദ്രിയ ജ്ഞാനിയുടെ ദൃഷ്ടിയിൽ ശാരീരികമായ വ്യത്യാസങ്ങൾ നിരർത്ഥകമാണ്. അപ്പൊ ഒരു പണ്ഡിതനായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ശാരീരികമായ വ്യത്യാസങ്ങൾ ആ വ്യക്തി ചിന്തിക്കുന്നേ ഇല്ല, അത് നിരർത്ഥകമാണ്, ഒരർത്ഥവും ഇല്ല അതില്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എന്തറിയാം? ശ്രീ ഭഗവാൻ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ അംശത്താൽ സർവ്വ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന ബോധമുദിച്ചത് കൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോ നമുക്കറിയാം, പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിപ്പോ മനുഷ്യ ശരീരം ലഭിച്ചിരിക്കുന്നത്. അവർക്ക് മൃഗങ്ങളുടെ ശരീരം ലഭിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ചണ്ടാലനായിട്ടിരിക്കുന്ന ആർക്കറിയാം? ഈ പണ്ഡിതനറിയാം. മാത്രമല്ല എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടെന്നും അറിയുന്നത് കൊണ്ട് എല്ലാവരെയും സമഭാവനയോടെ കാണാൻ ആർക്ക് സാധിക്കും? ആ അതീന്ദ്രിയ ജ്ഞാനിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ശാരീരിക വ്യത്യാസങ്ങളൊന്നും ആ പണ്ഡിതനെ ബാധിക്കുന്നില്ല. ഇഹ ഇവ തൈർജിതാ സർഗോ യേഷാം സാമ്യാസ്തി തമ്മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമുറ്റവരാണ്, അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരാണ്. അപ്പൊ ആരുടെ മനസ്സാണോ സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത് അവർക്ക് എന്ത് സാധിച്ചു? ഈ ജനന മരണ അവസ്ഥയെ ജയിക്കാൻ അവർക്ക് സാധിച്ചു. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തെ മറികടക്കാൻ അവർക്ക് സാധിച്ചു. അവർക്ക് ബ്രഹ്മത്തെ പോലെ അവര് ദോഷമറ്റവരാണ്, അതുകൊണ്ട് അവരെങ്ങനെയാണ്? ബ്രഹ്മപദസ്ഥരാണ്. അതായത് അവർക്ക് എന്ത് സാധിച്ചു? ഈ ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കാനായിട്ട് അവർക്ക് സാധിച്ചു. നാപ്രഹൃഷ്യത് പ്രിയം പ്രാപ്യ അനൂതി ചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖിക്കുകയോ
ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രി ജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. അപ്പൊ എങ്ങനെയുള്ള വ്യക്തിയാണ് ഭൗതികത്തിന് അതീതനായ വ്യക്തി? ആനന്ദം വരുമ്പോ അധികം ആഹ്ലാദിക്കുന്നില്ല, സന്തോഷം വരുമ്പോ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ ആനന്ദകരമല്ലാത്തതില് ദുഃഖാവിഷ്ടനാവാതെ സ്ഥിരബുദ്ധിയോടുകൂടി സംഭ്രാന്തി ഇല്ലാതെ ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്നവൻ ആരാണ്? ഈ ഭൗതികത്തിന് അതീതനായ വ്യക്തിയാണെന്ന് പറയാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ മുഖ്യ ലക്ഷണം ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യാവബോധം അയാൾക്കുണ്ടാവില്ല എന്നാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച അയാൾക്ക് എന്തറിയാം? ശരീരവും താനും ഒന്നാണെന്നുള്ള ഒരു മിഥ്യാവബോധം ഒരിക്കലും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തിക്ക് ഉണ്ടാവില്ല. അതായത് ആത്മാവിന് സാക്ഷാത്കാരം നേടിയ വ്യക്തി, ആത്മാവിന് സാക്ഷാത്കാരം നേടാൻ വെച്ചാൽ എന്താണ്? ആത്മാവിന് അതിന്റെ മൂലസ്ഥാനത്തിലേക്ക് എത്താൻ സാധിക്കുക, ഭഗവാനെ മൂലസ്ഥാനമായിട്ടുള്ള ഭഗവാനെ അറിയാൻ സാധിക്കുക, ഭഗവാനിലേക്ക് പ്രാപിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് താനും ശരീരവും ഒന്നാണെന്നുള്ള മിഥ്യാവബോധം ഒരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് ഏതെങ്കിലും നേട്ടത്തിൽ അദ്ദേഹം മതിമറന്ന് ആഹ്ലാദിക്കുണ്ടാവില്ല. ശാരീരികമായി തനിക്ക് പെട്ടതെന്തെങ്കിലും നഷ്ടമായ അയാൾക്ക് ദുഃഖം ഉണ്ടാവില്ല. മാനസികമായ ഈ ദാർഢ്യമാണ് സ്ഥിരബുദ്ധി അല്ലെങ്കിൽ സ്വബുദ്ധി എന്ന് പറയുന്നത്. തന്റെ എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ, ശാരീരികമായിട്ട് നഷ്ടപ്പെട്ടാൽ അയാൾക്ക് അതിൽ ദുഃഖം ഉണ്ടാവില്ല. അയാൾ ഒന്നിലും മതിമറന്ന് ആഹ്ലാദിക്കുന്നില്ല. കാരണം അയാൾക്ക് എന്തറിയാം? ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്, താനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കിയ വ്യക്തിയാണ് അദ്ദേഹം. ബാഹ്യ സ്പർശേഷു സക്താത്മാ വിതത്യാത്മനി യത്സുഖം സാ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ മുക്തനായിട്ടുള്ള ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല. മുക്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക്, അതായത് ഈ ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് മോചനം നേടിയ വ്യക്തി, മുക്തനാവാന്ന് വെച്ചാൽ എന്താണ്? ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് ഇന്ദ്രിയ സുഖങ്ങളിൽ പിന്നെ ആ വ്യക്തിക്ക് ആസക്തി ഉണ്ടാവില്ല. മാത്രമല്ല സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കാൻ, ആത്മാരാമനാവാനായിട്ട് ആത്മാവിൽ ആനന്ദം അനുഭവിക്കാൻ ആർക്ക് സാധിക്കും? ഈ മുക്തനായ വ്യക്തിക്ക് സാധിക്കും. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്കും എന്തും സാധിക്കും? അളവറ്റ ആനന്ദം അനുഭവിക്കാനും ആ വ്യക്തിക്ക് സാധിക്കും. കൃഷ്ണാവബോധം സിദ്ധിച്ചാൽ മുക്താത്മാവാകിയാൽ ഏത് വിധത്തിലുള്ള വിഷയസുഖങ്ങളിലും അനാസക്തനായിരിക്കും. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഇപ്പൊ ഇത്രയും കാര്യങ്ങളില് കൃഷ്ണാവബോധം സിദ്ധിച്ചൊരു വ്യക്തി എപ്പോഴും മുക്താവസ്ഥയിലായിരിക്കും. മാത്രമല്ല വിഷയസുഖങ്ങളില്, ഇന്ദ്രിയ വിഷയസുഖങ്ങളിൽ അയാൾ എപ്പോഴും എങ്ങനെയായിരിക്കും? അനാസക്തനായിരിക്കും. അയാൾക്ക് ആസക്തി ഉണ്ടാവില്ല. അതാണ് ഇത്രയും കാര്യങ്ങളിൽ നമുക്ക് പറഞ്ഞു വരുന്നത് തന്നെ. യേഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനേയ ഏവതേ ആത്യന്തവന്ത കൗന്ദേയ നാതേഷു രമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായി ഉണ്ടാകുന്ന ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാരെന്ന് പറഞ്ഞ എന്താണ്? ആത്മസാക്ഷാത്കാരം നേടിയത്, അല്ലെങ്കിൽ ഭഗവാനും താനും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കിയ വ്യക്തികൾ. അവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ അവര് ഒരിക്കലും പങ്കുകൊള്ളില്ല. കാരണം അവർക്ക് എന്തറിയാം? ഈ ഭൗതിക സുഖങ്ങൾക്ക് എപ്പോഴും എന്തുണ്ടാവും? ആദ്യം ഉണ്ടാവും, അവസാനം ഉണ്ടാവും. അതുകൊണ്ട് ഒരിക്കലും ബുദ്ധിമാന്മാര് അതിലൊരിക്കലും സന്തോഷം കൊള്ളുന്നില്ല, ദുഃഖം ഉണ്ടാവുന്നില്ല. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്നും പേര് പറയുന്നു. അപ്പൊ രാമൻ എന്നും എന്തിനു പറയും? ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്നും പറയും. കാരണം പത്മപുരാണത്തിൽ പറയുന്നതാണ്, ആ പരമസത്യത്തില് ആനന്ദവും ഇന്ദ്രിയാതീതവുമായിട്ടുള്ള ആനന്ദം അനുഭവിക്കാൻ ആർക്ക് സാധിക്കും? യോഗികൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ന പരമസത്യത്തിന് എന്ത് പറയും? രാമൻ എന്നുകൂടി പറയുമെന്ന് പത്മപുരാണം പറയുന്നു. ശക്നോതിഹൈവ യസ്യോഢും പ്രാക്ശരീരാ വിമോക്ഷണാത് കാമക്രോധാത് ഭവം വേഗം സായുക്താ സാൻ സുഖീ നരഃ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഇവിടെ പറയുന്നത് ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് തന്നെ ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാൻ, ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ
ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന വ്യക്തി അയാൾ എങ്ങനെയാണ്? നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നവനാണ്. അപ്പൊ എല്ലാതും ശരിയായ രീതിയിൽ വർത്തിക്കുന്നവനാണ് ആ വ്യക്തി എന്ന് മാത്രമല്ല, അയാൾക്ക് ഈ ലോകത്തിൽ എന്തുണ്ട്? സന്തോഷം കിട്ടും. കാരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തിയാണ്, കാമക്രോധങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തിയാണ് എന്ന് പറയാം. ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ ത്വരയെ കാമക്രോധങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തിയാണ്. അദ്ദേഹം സന്തുഷ്ടനായിരിക്കും. വ്യത്യസ്തങ്ങളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവൻ ഗോസ്വാമി അഥവാ സ്വാമി എന്ന് വിളിക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചവനെ നമുക്ക് എന്ത് പറയാം? ഗോസ്വാമി എന്ന് പറയാം. ഈ ഗോസ്വാമികൾ ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നവരാണ്. അപ്പൊ ഈ ഗോസ്വാമികൾ എപ്പോഴും എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ അവരെപ്പോഴും നിയന്ത്രിതമായ രീതിയിൽ ജീവിതം നയിക്കുന്നവരാണ് ആര്? ഗോസ്വാമികള്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചവരെ പറയുന്നതാണ് ഗോസ്വാമി. ഈ ഗോസ്വാമിമാർ എപ്പോഴും എങ്ങനെയായിരിക്കും? ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങില്ല. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചവരാണ് ആര്? ഗോസ്വാമികൾ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ എത്ര കാലം സഹിക്കണം? ഇതിലൊരു 29 ശ്ലോകേ ഉള്ളൂ. ഒരു 4 കൂടി വരുന്നുള്ളൂ, കൂടി കംപ്ലീറ്റ് ചെയ്യാല്ലേ നമുക്കിന്ന്. യോന്ത സുഖോന്തരാത്മാ തഥാന്തർജ്യോതിരേവയ സായോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ഇത് ബ്രഹ്മനിർവാണം പൂകിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കും. ഇവിടെ പറയുന്നത് ഊർജ്ജസ്വലനായിട്ടുള്ളത്, അതുപോലെ തന്നെ ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായിട്ടുള്ള ഒരാളെ നമുക്ക് എന്ത് പറയാം? അന്തർമുഖനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. അയാൾ എങ്ങനെയാണ് അന്തർമുഖനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്? ഊർജ്ജസ്വലനായിരിക്കും, ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനായിട്ടുള്ള വ്യക്തി. അയാളെ നമുക്ക് അന്തർമുഖനായിട്ടുള്ള യോഗി എന്ന് പറയാം. ബ്രഹ്മനിർവാണം പൂകിയ അയാള്, അപ്പൊ അയാൾ എങ്ങനെയായിരിക്കും? മുക്താത്മാവായിരിക്കും, മുക്തനായിരിക്കും. ബ്രഹ്മനിർവാണം പൂകിയത് കൊണ്ട് തന്നെ മരണാനന്തരം ആൾക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അതാണ് നമുക്ക് പറയുന്നത് മുക്താത്മാവായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് പരമപദം പ്രാപിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് എന്ത് പറയാം? ബ്രഹ്മഭൂതാവസ്ഥ. ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത്ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടും ബാഹ്യമായിട്ടും ഭൗതികവുമായിട്ടുള്ള സുഖം ഇല്ല. അയാൾക്ക് എന്താണ്? എല്ലാതും ഒരേപോലെയാണ്. അല്ലാണ്ട് ഭൗതിക സുഖം അല്ലെങ്കിൽ എന്താ പറയാ, ഭൗതിക സുഖം അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള വേറെ സുഖം എന്നുള്ള രീതിയിലില്ല. അയാൾക്ക് എല്ലാം ഒരേപോലെ, ആ ഭൗതിക ലോകത്തിന്റെ അപ്പുറത്തുള്ളത്. അതിന് നമുക്ക് എന്ത് പറയാം? ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയാം. ഈ നിലയിൽ എത്തിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ധാമം, സ്വധാമത്തിലേക്ക് പ്രാപിക്കാൻ സാധിക്കുന്നുള്ളത് ഉറപ്പാണ്. ലഭന്തേ ബ്രഹ്മനിർവാണ മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതയതാത്മാന സർവഭൂതാഹിതേ രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും ബ്രഹ്മനിർവാണം പൂകാൻ സാധിക്കും. അപ്പൊ ബ്രഹ്മനിർവാണം പൂകാനായിട്ട് സാധിക്കുക. ബ്രഹ്മനിർവാണം പൂകാന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഈ ഭൗതികതയിൽ നിന്ന് നമ്മൾ എവിടേക്ക് കടന്നു? ആത്മീയതയിലേക്ക് കടന്നു. എങ്ങനെയുള്ളവർക്കാ സാധിക്കുന്നത്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർക്ക്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവർക്ക്. അതായത് നമ്മള് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ എന്താണ്? ആത്മാവിനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കൊക്കെ എന്ത് സാധിക്കും? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അതിനാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന് സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതിന്റെ കാരണം എന്താണ്? പരമാസ്വാദകനാണ് ഭഗവാൻ, പരമാധികാരിയാണ് ഭഗവാൻ, പരമസുഹൃത്താണ് ഭഗവാൻ. ഈ സത്യം നമ്മൾ മറന്നു പോകുമ്പോൾ നമുക്ക് എന്ത് വരും? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. മനുഷ്യരിൽ ഈ ബോധം വീണ്ടും ഉണർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും സർവോത്തമമായ ജനസേവനം. അപ്പൊ മനുഷ്യരിൽ ഈ ബോധം നമുക്ക് വീണ്ടും ഉണർത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഈ സർവോത്തമമായിട്ടുള്ള ഈ ജനസേവനം നമ്മൾ ചെയ്തിരിക്കണം. അപ്പോ ആ പരമമുക്തി നേടാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഉത്തമമായിട്ടുള്ള ജനസേവനം. നമ്മൾ ഈ ജനസേവനം എന്ന് ഉദ്ദേശിക്കുന്ന അവിടെ എന്താണ്? ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ എന്നാ പറഞ്ഞാൽ ഇവിടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ. ആ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ജനങ്ങൾക്ക് ക്ഷേമൈശ്വര്യ പ്രവർത്തനം എന്ന് പറഞ്ഞാല് അവർക്ക്
ഭക്തി ഉണ്ടാകുക, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അതാണ് ഇവിടെ പറയുന്ന സർവോത്തമമായ ജനസേവനം എന്ന് പറയുന്നത് കേട്ടോ. സർവോത്തമമായ ജനസേവനം എന്ന് പറയുന്നത് ജനങ്ങളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ. ആ ഉദ്ദേശിക്കുന്നത് ഏതാണ് അവിടെ? ജനങ്ങളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനം ഉദ്ദേശിക്കുന്നത് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കലാണ്. നമുക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിനാണ് അത് ഉദ്ദേശിക്കുന്നത്. കാമ ക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും? അചിരേണ ഉറപ്പായിട്ട് എന്ത് കിട്ടും അവർക്ക്? പരമപദ പ്രാപ്തി സുനിശ്ചിതമായിട്ടും കിട്ടും. എങ്ങനെ വേണം? കാമക്രോധങ്ങൾ ഒഴിയണം, പിന്നെ അച്ചടക്കത്തോടു കൂടി പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ട് അനവരതം നമ്മള് യത്നിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ അവർക്ക് എന്ത് സാധിക്കും? പരമപദ പ്രാപ്തി നിശ്ചയമായിട്ടും ലഭിക്കും അവർക്ക്. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമാധ്യാനം കൊണ്ടും. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ട് കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് നോട്ടം കൊണ്ടും ആമധ്യാനത്തിലൂടെയും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഭക്തൻ ഭഗവത് ധാമത്തിലേക്കാളും വളരെ ദൂരത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ നിരന്തരം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം ചെയ്തുകൊണ്ടും എന്ത് സാധിക്കും? ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് ആ ഭക്തന് സാധിക്കും. അടുത്തത് അഷ്ടാംഗ യോഗയിലൂടെയുള്ള മുക്തി. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യം ചക്ഷു ശൈവാന്തരേ ഭ്രുവോ പ്രാണാപാനോ സമോ കൃത്വാ നാസാ വൃന്ദര ചൗരിണോ യതേന്ദ്രിയാമനോ ബുദ്ധിർ മുനിർ മോക്ഷാപരായണഃ വിഗതേച്ഛ ഭയക്രോധായ സദാ മുക്ത ഏവ സഹ. ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസാശ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെയാണ്. അപ്പോൾ പറഞ്ഞത് ബാഹ്യ വിഷയങ്ങളൊക്കെ നിയന്ത്രിക്കുക, ബാഹ്യ വിഷയങ്ങളൊക്കെ നിരോധിക്കുക. അതായത് ബാഹ്യ വിഷയങ്ങൾ ചിന്തയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും നിരോധിച്ചു. പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിക്കുക. രണ്ട് പുരികത്തിന്റെ ഇടയിൽ ആ സെന്ററിലുള്ള പോർഷൻ അവിടെ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരത്തില്, ശ്വാസോച്ഛ്വാസങ്ങളെ നമ്മളെ മൂക്കിന്റെ ദ്വാരത്തില് സമനിലയിൽ നിർത്താം. അങ്ങനെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ചുകൊണ്ട് മുക്തി ലക്ഷ്യമാക്കി യോഗി, ഇതൊക്കെ ചെയ്യണമെങ്കിൽ കുറെ പ്രാക്ടീസിലൂടെയാണ് സാധിക്കുന്നത്. അങ്ങനെ മുക്തി ലക്ഷ്യമാക്കി യോഗി എന്ത് സംഭവിക്കും? രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടും. രാഗദ്വേഷങ്ങൾ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ നിന്ന്, പിന്നെ ഭയത്തിൽ നിന്ന്, ഭയം എന്ന് വെച്ചാൽ ഏതാണ്? മരണഭയം. അത്രയും പ്രധാനപ്പെട്ട ഭയം. ആ ഭയത്തിൽ നിന്നും മോചനം നേടും. ഈ അവസ്ഥയിൽ പുലരുന്ന വ്യക്തി എങ്ങനെയാണ്? മുക്തനായിരിക്കും. ഒന്നാമത് ഇന്ദ്രിയ വിഷയങ്ങളെല്ലാം നിരോധിച്ച വ്യക്തിയാണ്. പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ച് ശ്വാസോച്ഛ്വാസങ്ങളെ നാസ്വാധാരങ്ങളിൽ സമനിലയിൽ നിർത്തി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെ നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയിട്ടുള്ള യോഗി ഈ രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നെല്ലാം മോചനം നേടി സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ എപ്പോഴും എങ്ങനെയായിരിക്കും? മുക്തൻ തന്നെ ആയിരിക്കും. യമ, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി, ഇങ്ങനെ 8 വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് അഷ്ടാംഗ യോഗം. അപ്പൊ അഷ്ടാംഗ യോഗം എന്ന് പറയുന്നത് 8 കാര്യങ്ങൾ ഉൾപ്പെടുന്നതാണ്. എന്തൊക്കെയാണ്? ഒന്ന് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഈ 8 വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എന്ത്? അഷ്ടാംഗ യോഗം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി സദാ ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച അപകട സാധ്യത ഉണ്ടാവില്ല. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണോപായം എന്ന നിലയിൽ കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ ഈ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി എങ്ങനെയാണ്? എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മറ്റു വിഷയങ്ങള് ഇന്ദ്രിയങ്ങൾ വ്യാപരിക്കുന്ന അപകടം ആർക്കുണ്ടാവില്ല? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക് ഉണ്ടാവില്ല. ആ വ്യക്തി എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ചെയ്യുന്ന പ്രവർത്തികൾ മുഴുവൻ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇന്ദ്രിയങ്ങളെ എങ്ങനെ ചെയ്തു വെച്ചിരിക്കുകയാണ്? എൻഗേജ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഓൾറെഡി. അപ്പൊ അവിടെ എന്തില്ല? അപകട സാധ്യത ഇല്ല. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രണോപായം എന്ന നിലയിൽ കൃഷ്ണാവബോധം എന്താണ്? അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ എന്ത്?
കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗ പദ്ധതിയേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത് തന്നെയാണ് കൃഷ്ണാവബോധം എന്നിവിടെ ഭഗവാൻ പറയുന്നത്. അടുത്തത് വിമോചനത്തിന്റെ വേദിയില് സമാധാനം. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വം മാം ശാന്തി പൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ എങ്ങനെയാണ് അറിയുന്നത്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഞാൻ, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഞാൻ, എല്ലാ ജീവികളുടെയും സുഹൃത്താണ് ഞാൻ, അഭ്യുതകാംക്ഷിയാണ് ഞാൻ എന്ന് മനസ്സിലാക്കുന്ന കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് ഭഗവാനാണ്. എല്ലാ യജ്ഞങ്ങളും ആർക്ക് വേണ്ടിയാ സമർപ്പിക്കുന്നത്? ഭഗവാന് വേണ്ടി. എല്ലാ തപസ്സുകളും ആർക്ക് വേണ്ടിയാ സമർപ്പിക്കുന്നത്? ഭഗവാന് വേണ്ടി. എല്ലാത്തിന്റെയും ഭോക്താവ് ആരാണ്? ഭഗവാനാണ്. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപൻ ആരാണ്? ഭഗവാനാണ്. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകത്തിന്റെയും അധിപൻ അതും ഭഗവാൻ തന്നെ. പിന്നെ എല്ലാ ജീവികളുടെയും സുഹൃത്ത് ആരാണ്? അതും ഭഗവാൻ തന്നെയാണ്. എല്ലാവരുടെയും അഭ്യുതകാംക്ഷി ആരാണ്? അതും ഭഗവാനാണ്. എല്ലാവരുടെയും നന്മയാണ് ആരാഗ്രഹിക്കുന്നത്? ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നാണ് ഇത് അറിയുന്നത്. ശാന്തി നേടാനുള്ള ശ്രേഷ്ഠമായ വഴിയാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. അപ്പൊ ശാന്തി നേടാനുള്ള ഒരു വഴിയാണ് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव भक्तवृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? നമുക്ക് ശരിക്കും ഈ അധ്യായത്തിൽ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായോ? നമുക്ക് കൃഷ്ണാവബോധത്തിന്റെ ഒരു പ്രായോഗികമായിട്ടുള്ള വിവരണമാണ് നമുക്ക് ഈ അധ്യായത്തിൽ തരുന്നത്. അപ്പൊ കർമ്മയോഗം കൊണ്ട് നമുക്ക് എങ്ങനെയാണ് മുക്തി നേടാമെന്ന് പ്രശ്നത്തിന് ശരിക്കും ഭഗവാൻ ഇതിലൂടെ ഉത്തരം തരാണ് നമുക്ക് ഇവിടെ തരുന്നത്. കൃഷ്ണാവബോധ പ്രവർത്തനവും പിന്നെ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനവും ഇത് രണ്ടും എന്തല്ല, വ്യത്യാസമായിട്ടുള്ളതല്ല. കൃഷ്ണാവബോധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നേരിട്ടുള്ള ഭക്തിയോഗമാണ്. ഭക്തിയോഗത്തിലേക്ക് നയിക്കുന്നതാണ് എന്ത്? നമ്മുടെ ജ്ഞാനയോഗം. അപ്പൊ ഇങ്ങനെ ഭക്തിപൂർവ്വം സേവനം ചെയ്താല് നമുക്ക് എന്ത് സാധിക്കും? മനുഷ്യന് ശാന്തി കിട്ടുന്നതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതാണ് ജീവിതത്തിന്റെ പരിപൂർണത എന്ന് നമുക്ക് പറയാം. ഒരു മനുഷ്യനായി കഴിഞ്ഞ ആ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് അതാണ് നമുക്ക് ഇതില് പറഞ്ഞു തരുന്നത്. ജീവിതത്തിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഒന്നുകൂടി കേട്ടോക്കിക്കോളൂ ക്ലാസ്. ഒത്തിരി